ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, യുവാക്കളുടെ മൃദുസംസ്കാര വേളയിൽ നൽകാവുന്ന ഒരു സന്ദേശമാണ് ഇന്ന് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. ഈ കുടുംബത്തിലെ മാതാപിതാക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും ഇടവകയ്ക്കും ഏറെ പ്രിയപ്പെട്ടവനും നമുക്കൊക്കെ മാതൃകയും പ്രചോദനവുമായിരുന്ന നമ്മുടെ ഈ സഹോദരൻ ഈ ലോകത്ത് നിന്ന് സ്വർഗരാജ്യത്തിലേക്ക് യാത്ര പുറപ്പെട്ടിരിക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുശോചനവും പ്രാർത്ഥനയും അറിയിക്കുന്നു. ഈശോയുടെ ഉറ്റ സ്നേഹിതനും യുവാവുമായിരുന്ന ലാസറിൻ്റെ കല്ലറയിങ്കൽ കണ്ണുനീർ വാർത്ത ഈശോ നമ്മുടെ പ്രിയപ്പെട്ട ഈ ചെറുപ്പക്കാരൻ്റെ വേർപാടിൽ നമ്മെ ഓരോരുത്തരെയും ആശ്വസിപ്പിക്കുവാൻ ഇവിടെ സന്നിഹിതനാണ്. ജീവിച്ച് കൊതി തീരുന്നതിന് മുമ്പ് ദൈവം തൻ്റെ അടുത്തേക്ക് ഈ മകനെ തിരികെ വിളിച്ചിരിക്കുകയാണ്. ജീവിതം എത്ര ഹ്രസ്വമാണ് എന്ന് സങ്കീർത്തനത്തിൻ്റെ പുസ്തകം 103:15-16 തിരുവചനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യജീവിതം പുൽക്കൊടിക്ക് സമാനമാണ്, വയലിലെ പുഷ്പം പോലെ അത് വിരിയുന്നു, എന്നാൽ കാറ്റടിക്കുമ്പോൾ അത് കൊഴിഞ്ഞു പോകുന്നു, അത് നിന്നിരുന്ന സ്ഥലം പോലും അജ്ഞാതമാണ് എന്ന്. സർവശക്തനായ ദൈവം തമ്പുരാൻ നമ്മെ ഓരോരുത്തരെയും സൃഷ്ടിച്ചിരിക്കുന്നത് അവിടുത്തെ കാര്യസ്ഥരായിട്ടാണ്, മറിച്ച് ഉടമസ്ഥരായിട്ടല്ല. അവിടുന്ന് നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന ജോലി എന്തു തന്നെയായാലും നന്നായി പൂർത്തിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമ. 30 വയസ്സുള്ള ഈ ചെറുപ്പക്കാരൻ ദൈവം തന്നെ ഏൽപ്പിച്ച എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നിർവഹിച്ച് തിരികെ ദൈവസന്നദ്ധിയിലേക്ക് യാത്ര അയക്കുകയാണ്. വിശുദ്ധ പൗലോസ്ലിഹ തിമോത്തിയോസിന് എഴുതിയ 2 ലേഖനം 4:7-8 പറയുന്നത് പോലെ, ഞാൻ നന്നായി പൊരുതി, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, വിശ്വാസം കാത്തു, എനിക്കായി നീതിയുടെ കിരീടം കർത്താവ് ഒരുക്കിയിരിക്കുന്നു. തീർച്ചയായും നീതിമാനായ ദൈവം ഈ മകനെ നീതിയുടെ കിരീടം അണിയിച്ചിരിക്കുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം. നമുക്ക് വേണ്ടി ഇന്നലെ വരെ എല്ലാ കാര്യങ്ങളിലും ഓടി നടന്നിരുന്ന ഈ യുവാവിൻ്റെ പെട്ടെന്നുള്ള മരണത്തിൽ നമുക്കെല്ലാവർക്കും അതിയായ ദുഃഖമുണ്ട്. നമ്മുടെയൊക്കെ ദുഃഖം ഒരിക്കലും നിരാശയിലേക്ക് നയിക്കരുത്, മറിച്ച് പ്രത്യാശയിലേക്ക് നയിക്കണം. യേശുവിൻ്റെ നിത്യജീവൻ്റെ വചനങ്ങൾ നമുക്ക് പ്രത്യാശ നൽകുന്നതാണ്. നമ്മെല്ലാവരും ഒരു നാൾ സ്വർഗത്തിൽ കണ്ടുമുട്ടും, നമ്മുടെയൊക്കെ സ്നേഹം പങ്കിടും എന്ന ആ വലിയ വിശ്വാസത്തിൽ നമുക്കോരോരുത്തർക്കും വളരാം. വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ 15:19 നമ്മോട് പറയുന്നു, ഈ ലോക ജീവിതത്തിനു വേണ്ടി മാത്രമാണ് നാം ക്രിസ്തുവിൽ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നത് എങ്കിൽ നാം മറ്റെല്ലാവരെയേക്കാൾ നിർഭാഗ്യവാന്മാരാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി ഈ കുടുംബത്തിലെ മാതാപിതാക്കളോടും സഹോദരി സഹോദരന്മാരോടും മറ്റെല്ലാവരോടും ഞങ്ങളുടെ ദുഃഖവും വേദനയും അനുശോചനവും പങ്കുവയ്ക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.